ഗൈസ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. കാക്കയുടെ ബുദ്ധി അപാരം തന്നെ കേട്ടോ. ഒരു ചെറിയ പൈപ്പിനുള്ളിൽ എന്തോ ഒന്ന് കുരുവിക്കുഞ്ഞാന്ന് തോന്നുന്നു കുടുങ്ങി പോകുന്നുണ്ട്. അത് മറ്റേ സൈഡിൽ നിന്ന് ഒരു കമ്പിട്ട് കുത്തി അതിനെ ഇങ്ങേയറ്റത്ത് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഓരോ തവണ അതിൻ്റെ ശ്രമം പരാജയപ്പെടുമ്പോഴും അത് അതിൽ നിന്ന് മാറാതെ വീണ്ടും ശ്രമിച്ച് പണ്ട് കുടത്തിനുള്ളിൽ കല്ലിട്ട് വെള്ളം മുക്കിയ കാക്ക അതുപോലെ തന്നെയാണ് കേട്ടോ. കാക്കകൾക്ക് പരിശ്രമം അതിൻ്റെ കൂട് നമുക്ക് മനസ്സിലാവുമല്ലേ, അതിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമാണ്. കാക്ക മാത്രമല്ല കുരുവിയുമല്ല. എങ്കിലും കാക്കയാണെന്ന് തോന്നുന്നു ഒന്നും കൂടെ ബുദ്ധിയിൽ മുന്നിൽ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു. ഈ വീഡിയോ അതിനൊരു തെളിവാണ് കേട്ടോ. അതിന് കുത്തി കുത്തി കൊണ്ടുവന്ന് സൈഡ് വഴി എടുക്കും.